വെൽക്കം ടു സിവിൽ മെൻറ്റേഴ്സ് ടിപ്സ്. 2023 മാർച്ച് 4 നടക്കുന്ന കാറ്റഗറി നമ്പർ 397/2021 ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിന്റെ ഫ്രീ ക്രാഷ് കോഴ്സാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. PSCയുടെ സിലബസ് പ്രകാരം ഇമ്പോർട്ടൻസ് ഓഫ് സേഫ്റ്റി എന്ന മൊഡ്യൂളിലെ ലാസ്റ്റ് പാർട്ടായ ടൈപ്സ് ഓഫ് ഫയർ എക്സ്റ്റിംഗ്വിഷർ ആണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. തുടർന്ന് കാണാം. ടൈപ്സ് ഓഫ് ഫയർ എക്സ്റ്റിംഗ്വിഷർ. Fire extinguisher definition ആദ്യം നോക്കാം. It is an active fire protection device used to extinguish or protect or control small fires, often in emergency situation. Emergency ആയിട്ട് വരുന്ന സിറ്റുവേഷനിൽ സ്മോൾ എമൗണ്ട് ഓഫ് ഫയർസ് കൺട്രോൾ ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഫയർ പ്രൊട്ടക്ഷൻ ഡിവൈസ് ആണ് ഫയർ എക്സ്റ്റിംഗ്വിഷർ. ഇത് വേരിയസ് ടൈപ്സ് ഉണ്ട്, നോക്കാം. വാട്ടർ ഫീൽഡ് എക്സ്റ്റിംഗ്വിഷർ, ഫോം ഫീൽഡ് എക്സ്റ്റിംഗ്വിഷർ, ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്വിഷർ, കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിംഗ്വിഷർ, ഹാലോൺ എക്സ്റ്റിംഗ്വിഷർ. ഇതിൽ ആദ്യം നോക്കാനുള്ളത് വാട്ടർ ഫീൽഡ് എക്സ്റ്റിംഗ്വിഷർ ആണ്. വാട്ടർ ഫീൽഡ് എക്സ്റ്റിംഗ്വിഷർ ബേസ്ഡ് ഓൺ ദ മെത്തേഡ് ഓഫ് ഓപ്പറേഷൻ അനുസരിച്ചിട്ട് രണ്ട് തരമുണ്ട്. ഗ്യാസ് കാർട്രിഡ്ജ് ടൈപ്പും സ്റ്റോർഡ് പ്രഷർ ടൈപ്പും. ഇതിന്റെ ഫിഗർ ആണ് ഫിഗർ 2 കാണിച്ചിരിക്കുന്നത്. അടുത്തത് ഫോം ഫീൽഡ് എക്സ്റ്റിംഗ്വിഷർ ആണ്. ഫോം എക്സ്റ്റിംഗ്വിഷർ മോസ്റ്റ്ലി സ്യൂട്ടബിൾ ഫോർ ഫ്ലെയിമബിൾ ലിക്വിഡ് ഫയർസ് ആൻഡ് റണ്ണിംഗ് ലിക്വിഡ് ഫയർസ്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് ഇൻവോൾവ് ആയിട്ടുള്ള കേസിലൊന്നും നമ്മൾ ഫോം എക്സ്റ്റിംഗ്വിഷേഴ്സ് യൂസ് ചെയ്യാറില്ല. ഇറ്റ് ഈസ് നോട്ട് സ്യൂട്ടബിൾ. അടുത്തത് ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്വിഷർ ആണ്. ഡ്രൈ പൗഡർ എക്സ്റ്റിംഗ്വിഷർ ഈസ് ഫിൽഡ് വിത്ത് ഡ്രൈ പൗഡർ. ദേ മേ ബി ഓഫ് ഗ്യാസ് കാർട്രിഡ്ജ് ഓർ സ്റ്റോർഡ് പ്രഷർ ടൈപ്പ്. ഇതിന്റെ ഒരു മെയിൻലി ഫീച്ചർ എന്ന് പറയുന്നത് ഇറ്റ് കൺസിസ്റ്റ് ഓഫ് എ ഫോർക്ക് ഷേപ്ഡ് നോസിൽ. അതുപോലെ തന്നെ ക്ലാസ് ഡി ടൈപ്പ് ഫയർസിനാണ് ഡീൽ ചെയ്യുന്നത്. അത് നമുക്ക് വിശദമായിട്ട് പിന്നീട് നോക്കാം. ഇതിന്റെ ഫിഗർ 4 കാണിച്ചിരിക്കുന്നതാണ്. അടുത്തത് കാർബൺ ഡയോക്സൈഡ് എക്സ്റ്റിംഗ്വിഷർ ആണ്. ഇത് മെയിൻലി ഡിസ്റ്റിംഗ്വിഷ് ചെയ്യുന്നത് ഇറ്റ് ഹാസ് എ ഡിസ്റ്റിങ്റ്റീവ്ലി ഷേപ്ഡ് ഡിസ്ചാർജ് ഹോൺ. ഫിഗർ 5 കാണിച്ചിരിക്കുന്ന പോലെ ഒരു ഡിസ്റ്റിങ്റ്റീവ്ലി ആയിട്ടൊരു ഡിസ്ചാർജ് ഹോൺ ഉണ്ട്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇറ്റ് ഈസ് അവൈലബിൾ വിത്ത് ഡിഫറെന്റ് ഗാർഡ്സ് ഓഫ് ഓപ്പറേഷൻ സച്ച് ആസ് പ്ലഞ്ചർ, ലെവർ ട്രിഗർ എക്സെട്ര. നെക്സ്റ്റ് ഈസ് ഹാലോൺ എക്സ്റ്റിംഗ്വിഷർ. ഹാലോൺ എക്സ്റ്റിംഗ്വിഷറും ബോത്ത് ടൈപ്സ് ഉണ്ട്. ബേസ്ഡ് ഓൺ ദ ഓപ്പറേഷൻ ദേ ആർ ഗ്യാസ് കാർട്രിഡ്ജ് ഓർ സ്റ്റോർഡ് പ്രഷർ ടൈപ്പ്. ഇതിന്റെ ഒരു പ്രത്യേകത ദേ മേ ബി ഫിൽഡ് വിത്ത് കാർബൺ ടെട്രാക്ലോറൈഡ് ആൻഡ് ബ്രോമോ ക്ലോറോഡിഫ്ലൂറോമീഥൈൻ, ദാറ്റ് ഈസ് BCF. ഈ രണ്ട് തരം നോൺ ടോക്സിക് ആയിട്ടുള്ള നോൺ കണ്ടക്റ്റീവ് ആയിട്ടുള്ള കെമിക്കൽസ് വെച്ചിട്ടാണ് ഈ ഹാലോൺ എക്സ്റ്റിംഗ്വിഷർ ഫില്ല് ചെയ്തിരിക്കുന്നത്. ഇത് more effective in extinguishing small fires involving pouring liquids. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റ്സ് ഇൻവോൾവ് ആയിട്ടുള്ള കേസിലൊക്കെ ഇത് സേഫ്ലി യൂസ് ചെയ്യാവുന്നതാണ്. ബിക്കോസ് കെമിക്കൽസ് ആർ ഇലക്ട്രിക്കലി നോൺ കണ്ടക്റ്റീവ്. പിന്നെ ഇതിന്റെ ഒരു ഡ്രോബാക്ക്, ദ ഫ്യൂംസ് given off by these extinguishers are dangerous, especially in confined spaces. കൺഫൈൻഡ് സ്പേസസിൽ ഇതിന്റെ ഫ്യൂംസ് വളരെ ഡേഞ്ചറസ് ആണ്. Next is working on fire extinguisher. The following points are noted while working on fire extinguisher. They are ഇവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന പോയിന്റ്സ് ആണ് നോട്ട് ചെയ്യേണ്ടത്. Alert people surrounding by shouting fire when observing the fire. ഫയർ ഒബ്സർവ് ചെയ്യുകയോ കാണുകയോ ചെയ്യുമ്പോൾ പീപ്പിൾസിനെ അലേർട്ട് ചെയ്യുക by shouting. Then inform fire service or arrange to inform immediately. Next is open emergency exit and ask them to go away. Next is put off electrical power supply. Electrically power supply put off ചെയ്യുക. Important ആയിട്ട് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ്, don't allow people to go near to the fire. അടുത്തതായിട്ട് squeeze the handle lever slowly to discharge the agent. ഫയർ എക്സ്റ്റിംഗ്വിഷറിന്റെ ഹാൻഡിൽ ലിവർ സ്ക്യൂസ് ചെയ്തുകൊണ്ട് ഏജന്റ് ഡിസ്ചാർജ് ചെയ്യിക്കുക. എന്നിട്ട് കത്തുന്ന ഫ്യൂൽ ഫയർ കത്തുന്ന സ്ഥലത്തിൽ നിന്നും അപ്രോക്സിമേറ്റ്ലി 15 സെന്റിമീറ്റർ മാറി സൈഡ് ടു സൈഡ് സ്വൈപ്പ് ചെയ്യുക. ഇവിടെ പ്രധാനമായിട്ട് നോട്ട് ചെയ്യേണ്ട പോയിന്റ് PASS എന്ന് പറയുന്ന ഒരു കോഡാണ്. PASS means P for pull, A for aim, S for squeeze and S for sweep. ഫയർ എക്സ്റ്റിംഗ്വിഷറിന്റെ കാര്യത്തിൽ നോട്ട് ചെയ്യേണ്ട കോഡാണ്. ഫയർ എക്സ്റ്റിംഗ്വിഷർ ആദ്യം പുൾ ചെയ്യുക, then aim. ആ ഡിവൈസ് പുൾ ചെയ്തതിനു ശേഷം എയിം ചെയ്യുക, ലക്ഷ്യം വെക്കുക. എന്നിട്ട് ഹാൻഡ് ലിവർ സ്ക്യൂസ് ചെയ്യുക, then sweep through 15 cm side to side. Based on the type of material or fuel അനുസരിച്ച് ഫയർ എക്സ്റ്റിംഗ്വിഷർ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. That is class A,
ക്ലാസ് ബി, ക്ലാസ് സി, ക്ലാസ് ഡി എന്ന് 4 ടൈപ്സ് ആയിട്ട് ക്ലാസ് ചെയ്തിട്ടുണ്ട്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിൽ ഓരോന്ന് നോക്കാം. ക്ലാസ് എ ബിലോങ്സ് ടു വുഡ്, പേപ്പർ, ക്ലോത്ത് അങ്ങനെയുള്ള സോൾഡ് മെറ്റീരിയൽസ് ഒക്കെയാണ്. അപ്പം ഇങ്ങനെ വുഡ്, പേപ്പർ, ക്ലോത്ത്, സോൾഡ് മെറ്റീരിയൽസ് പോലുള്ളവയിൽ ഫയർ കത്തുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തീ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ യൂസ് ചെയ്യുന്ന മോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള ഫയർ എക്സ്റ്റിങ്വിഷർ ഈസ് കൂളിംഗ് വിത്ത് വാട്ടർ ആണ്. ജെറ്റ്സ് ഓഫ് വാട്ടർ ഷുഡ് ബി സ്പ്രേഡ് ഓഫ് ഓൺ ദ ബേസ് ഓഫ് ദ ഫയർ ആൻഡ് ദെൻ ഗ്രാജുവലി അപ്വേർഡ്സ്. ബേസിൽ നിന്ന് വാട്ടർ സ്പ്രേ ചെയ്തുകൊണ്ട് ഗ്രാജുവലി അപ്വേർഡ്സിലേക്ക്, അപ്വേർഡ് ഡയറക്ഷനിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഇതിന്റെ രീതി. നെക്സ്റ്റ് ഈസ് ക്ലാസ് ബി ടൈപ്പ് ആണ്. ഫ്ലെയിമബിൾ ലിക്വിഡ് ആൻഡ് ലിക്വിഫയബിൾ സോൾട്ട്സ് ആണ് ഇതിൽ ബിലോങ്സ് ചെയ്തിരിക്കുന്നത്. ഷുഡ് ബി സ്മൂത്തഡ്. ദ എയിം ഈസ് ടു കവർ ദ എൻറ്റയർ സർഫസ് ഓഫ് ദ ബേണിംഗ് ലിക്വിഡ്. ബേൺ ചെയ്യുന്ന ലിക്വിഡിന്റെ എൻറ്റയർ സർഫസ് കവർ ചെയ്യുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. ഇതിനായിട്ട് ദിസ് ഹാസ് ദ എഫക്റ്റ് ഓഫ് കട്ടിംഗ് ഓഫ് ദ സപ്ലൈ ഓഫ് ഓക്സിജൻ. അതായത് മെയിൻലി ഓക്സിജന്റെ സപ്ലൈ കട്ട് ഔട്ട് ചെയ്തുകൊണ്ട് ഫയർ അണയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വാട്ടർ യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ യൂസ് ചെയ്യുന്ന തരം ഫയർ എക്സ്റ്റിങ്വിഷർ ഫോം, ഡ്രൈ പൗഡർ ഓർ കാർബൺ ഡയോക്സൈഡ് ആണ്. ദിസ് ടൈപ്പ് ക്ലാസ് ബി ടൈപ്പ് ഫയർ എക്സ്റ്റിങ്വിഷറിൽ യൂസ് ചെയ്യുന്ന എക്സ്റ്റിങ്വിഷേഴ്സ്. അടുത്തത് ക്ലാസ് സി ടൈപ്പ് ആണ്. ക്ലാസ് സി ടൈപ്പ് ഗ്യാസ് ആൻഡ് ലിക്വിഫൈഡ് ഗ്യാസ് ബിലോങ്സ് ചെയ്തിരിക്കുന്നതാണ്. വളരെ എക്സ്ട്രീം കോഷൻ ആവശ്യമായിട്ട് വരുന്ന ഒരു ക്ലാസ് ആണ്. There is a risk of explosion and sudden spreading of fire. അതുകൊണ്ട് തന്നെ the safest course അല്ലെങ്കിൽ safest ആയിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് raise an alarm and leave the fire to be dealt with trained personnel. trained personnel ഡീൽ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് അത് ഒരു അലാം റേസ് ചെയ്തുകൊണ്ട് ലീവ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് എടുക്കേണ്ട സ്റ്റെപ്പ്. ഡ്രൈ പൗഡർ എക്സ്റ്റിങ്വിഷേഴ്സ് ആർ യൂസ്ഡ് ഓൺ ദിസ് ടൈപ്പ് ഓഫ് ഫയർ. നമ്മൾ നേരത്തെ കണ്ടായിരുന്നു, ഡ്രൈ പൗഡർ എക്സ്റ്റിങ്വിഷർ കണ്ടായിരുന്നു ഇത് ക്ലാസ് സി ഫയറിലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഡ്രൈ പൗഡർ എക്സ്റ്റിങ്വിഷേഴ്സ് ആണ് ക്ലാസ് സി ഫയറിന് യൂസ് ചെയ്യുന്നത്. സ്പെഷ്യൽ ടൈപ്സ് ഓഫ് പൗഡേഴ്സ് നൗ ഹാവ് ബീൻ ഡെവലപ്ഡ് വിച്ച് ആർ കേപ്പബിൾ ഓഫ് കൺട്രോളിംഗ് ഓർ എക്സ്റ്റിങ്വിഷിംഗ് ദിസ് ടൈപ്പ് ഓഫ് ഫയർ. അടുത്തത് ക്ലാസ് ഡി ഫയർ ആണ്. ക്ലാസ് ഡി ഫയർ ഇൻവോൾവിംഗ് മെറ്റൽസ് ആണ്. The standard range of fire extinguisher agents is inadequate or dangerous when dealing with metal fires. Especially on electrical equipment ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്ന ഫയർ എക്സ്റ്റിങ്വിഷർ ആ കാർബൺ ഡൈ ഓക്സൈഡ്, ഡ്രൈ പൗഡർ ആൻഡ് വേപ്പറൈസിംഗ് ലിക്വിഡ് CTC ആണ് ഈ ടൈപ്പ് ക്ലാസ് ഡി ടൈപ്പ് ഫയറിൽ യൂസ് ചെയ്യുന്നത്. ഫോമോ അല്ലെങ്കിൽ ലിക്വിഡ് വാട്ടർ തരത്തിലുള്ള വാട്ടർ ആയിട്ടുള്ള എക്സ്റ്റിങ്വിഷറോ നമ്മൾ ഇലക്ട്രിക്കൽ എക്യുപ്മെന്റിൽ യൂസ് ചെയ്യത്തില്ല. സിലബസിന്റെ ആദ്യത്തെ മൊഡ്യൂൾ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ ടോപ്പിക് നോക്കാം. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ. താങ്ക് യു.